ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പുമായിട്ടാണ്. ഇതെനിക്ക് കിട്ടിയൊരു ടിപ്പാണ്, അപ്പോൾ മറ്റുള്ളവർക്കും ഇത് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കൊക്കെ ഏറെ ഒരു പ്രശ്നമാണ് ഈ പാമ്പേഴ്സ് എങ്ങനെ നശിപ്പിക്കുക. അപ്പോൾ ഇന്ന് അതിനായിട്ടുള്ള ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാമ്പേഴ്സ് എടുത്തിട്ടുണ്ട്. അത് അകമ്പുറം മറിക്കുക. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എടുത്തൊരു പാമ്പേഴ്സാണ്, അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ആക്കിയിട്ടില്ല. അപ്പം ഇത് നമുക്കൊരു ബക്കറ്റ് വെള്ളത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അത് നമുക്ക് നന്നായിട്ട് അതിൽ മുക്കിയെടുക്കാം. എന്നിട്ട് പഞ്ഞിയൊക്കെ ഒന്ന് വെള്ളം കുടിക്കണ വരെ നമുക്ക് അത് നന്നായിട്ട് മുക്കിയെടുക്കാം. മുക്കിയെടുത്തതിന് ശേഷം നമുക്കത് കീറി അതിലെ പഞ്ഞി വേറെ, പിന്നെ കത്തിക്കാൻ പറ്റുന്ന ഭാഗം വേറെ, അങ്ങനെ സെപ്പറേറ്റ് ചെയ്യാം. നമുക്ക് ഇതിലത്തെ പഞ്ഞിയൊക്കെ ഫുള്ള് മാറ്റിയെടുക്കാം. ബക്കറ്റിലേക്ക് തന്നെ നമ്മൾ ആ പഞ്ഞിയൊക്കെ കീറിയിട്ടിട്ടുണ്ട്. അതിൽ കത്തിക്കാൻ പറ്റുന്ന അതിൻ്റെ പോർഷൻ നമുക്ക് എടുത്തിട്ട് മാറ്റി ഉണക്കിയിട്ട് നമുക്ക് കത്തിച്ച് കളയാവുന്നതാണ്. പഞ്ഞിയൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെയുള്ള പോർഷൻ നമുക്ക് വേണമെങ്കിൽ ഒരു തവണ 2 തവണയൊക്കെ അതിൻ്റെ ഉള്ളിൽ തുണി വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പോർഷൻ ആക്കിയിട്ട് 2 യൂസൊക്കെ അങ്ങനെ യൂസ് ചെയ്യാം. ആ പഞ്ഞിയിലേക്ക് ഒരു പിടി ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പിട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കൈ വെച്ച് ഇളക്കേണ്ട, ഒരു കോലോ കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം കാണാൻ കഴിയും, അതിങ്ങനെ മെൽറ്റായി വരുന്നത് കാണാം. അതിലത്തെ ആ ജെല്ല് പോലത്തെ ഭാഗമൊക്കെ നന്നായിട്ട് മെൽറ്റായി വരുന്നത് നമുക്ക് കാണാം. ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ വെച്ചാൽ തന്നെ ഇത് ഒരു വെള്ള രൂപമാവുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വെള്ളം രൂപമായാൽ പിന്നെ നമുക്ക് ചെടിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ ഒഴിച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഞാനൊരു കുഞ്ഞു കുട്ടിയുള്ള ഒരു അമ്മയാണ്, അപ്പോൾ എനിക്കൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹാക്കാണിത്, അല്ലെങ്കിൽ ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.